അവസാന നിമിഷത്തിൽ എല്ലാ പ്രാർത്ഥനകളും കഴിഞ്ഞിട്ട് വിടിയേൽക്കാൻ വേണ്ടി പോകുന്ന സമയം പ്രിയപ്പെട്ട ബ്രിട്ടീഷുകാർ ചോദിച്ച ചോദ്യം ആവർത്തിച്ച് നമ്മൾ പറയണം. മക്കയിലേക്ക് നിങ്ങളെ കൊണ്ടുപോകാമെന്ന് ഇത് ചരിത്ര പുസ്തകത്തിലുള്ളതാണ്. മക്കയിലേക്ക് നിങ്ങളെ നാട് കടത്താം, നിങ്ങളൊന്ന് അനുവാദം തന്നാൽ മതി. മക്ക എനിക്ക് ഇഷ്ടമുള്ള നാടാണ്, പക്ഷേ ഇവിടെ കിടന്ന് ഞാൻ മരിക്കും, ഇവിടെ ഞാൻ ജയിക്കും, ഇവിടെ ഞാൻ ലയിക്കും എന്നാണ് പ്രിയപ്പെട്ട വാര്യകുന്നത്ത് കുഞ്ഞഹമ്മദാജി പറഞ്ഞത്. ആ സമയത്ത് നിറത്തോക്കുകൾ തന്റെ മുമ്പിലേക്ക് ഇങ്ങനെ വന്നിട്ട് ഉണ്ടകളാൽ ആഞ്ഞു പതിക്കുമ്പോ പ്രിയപ്പെട്ട ഈ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞിട്ട് രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടാത്തതിന്റെ സങ്കടത്തോട് കൂടി ആകാശത്തിന്റെ തമ്പുരാനെ നോക്കിയിട്ട് എന്റെ രാജ്യത്തിന് സ്വാതന്ത്ര്യം കൊടുക്കണേ എന്ന മൗന പ്രാർത്ഥനയാൽ ഈ ലോകത്തോട് വിട പറഞ്ഞ് അവസാനം മയ്യത്ത് നിസ്കരിക്കാൻ പോലും സമ്മതിച്ചില്ല, മയ്യത്ത് വിട്ടുകൊടുത്തില്ല. അറിയോ നിങ്ങൾക്ക്, വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദാജിയുടെ വാരിയല്ല് പോലും ബാക്കിയാക്കിയില്ല ഈ ബ്രിട്ടീഷുകാരെന്ന് ചരിത്രം നിങ്ങൾക്ക് പറഞ്ഞു തരും. ഒന്നും കൂടി ആവർത്തിച്ചു പറയുന്നു, വാരിയംകുന്നന്റെ വാരിയല്ല് പോലും കാണില്ല എന്നാണ് ഒരു ചരിത്രകാരൻ എഴുതി. അതേപോലെ ഒരു കവിയുടെ കവിത അങ്ങനെ തന്നെയുണ്ട് എന്ന് വെച്ചാൽ ഈ കാണുന്ന കബർഗേഹങ്ങളിൽ ബ്രിട്ടീഷുകാരന്റെ കുളമ്പടിപ്പാടുകളുടെ ശബ്ദം ഇന്നും നിങ്ങൾക്ക് കേൾക്കാം. ആ വാരിയല്ലുകളിലൊക്കെ അവിടെ കുടമ്പളിനാഥത്തിന്റെ സീലുകൾ നിങ്ങൾക്ക് കാണാം. പക്ഷെ കാണാതെ പോകുന്ന ഒരു പേരുണ്ട്, അത് വാരിയംകുന്നന്റേത് മാത്രമാണ്. കാരണം വാരിയംകുന്നന്റെ വാരിയല്ല് പോലും വായുവിൽ കത്തിച്ച് ചമ്പലാക്കി വെണ്ണീറായി വിതറി എന്നാണ് ചരിത്രം നമ്മളോട് പറയുന്നത്. അതുകൊണ്ട് വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദാജിയുടെ കബർഗേഹം നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. കാരണം ഈ വാരിയല്ല് ബാക്കിയായാൽ പിന്നെയും ജന്മമെടുക്കും. ഈ ചരിത്രം എന്നവർക്ക് അറിയാവുന്നത് കൊണ്ട് ബ്രിട്ടീഷുകാര് വാരി വിതറി ചമ്പലാക്കി വാരിയൻ കുന്നന്റെ വാരിയല്ല് പോലും ബാക്കിയായില്ല. എന്നിട്ട് 100 വർഷം കഴിഞ്ഞിട്ട് അതേ സാക്ഷാൽ വാരിയൻ കുന്നത്തിനെ ഇതൊന്നും അറിയാത്തത് പോലെ വെട്ടി മാറ്റുമ്പോ ആ പാപത്തിന്റെ വാരിയല്ല് പോലും ബാക്കി വെക്കാതെയാണ് നമ്മൾ വെട്ടി മാറ്റുന്നത് എന്ന് തിരിച്ചറിയേണ്ടതുണ്ട്.